വായ്പറക്കമല മുസ്ലിം ജമാഅത്തിൻ്റെ പള്ളിയാണ് ഈ കാണുന്നത്. എറണാകുളം ജില്ലയിൽ വായ്പറക്കമല മുസ്ലിം ജമാഅത്തിൻ്റെ കൃഷിയാണ് ഈ കാണുന്നത്. എല്ലാ ഐറ്റം കൃഷിയുണ്ട്. ചേമ്പ്, കാച്ചിൽ, വാഴ, വിവിധ തരം പ്ലാവുകൾ, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി നമ്മുടെ ആ ചേരുവയിലും മുഹമ്മദ് കുഞ്ഞ. ഇതൊന്നും മാറ്റി സുഹൃത്തെ, അതൊന്നും മാറ്റിക്കേ. ഇദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി. കണ്ടോ, ആ ചേരുവയിലും മമ്മൂഞ്ഞു എന്ന് പറയും. ഇദ്ദേഹമാണ് ഈ കൃഷിയുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി. എന്തെല്ലാം കൃഷിയാണ് ഉള്ളത് ഒന്ന് വിശദീകരിക്കാം മമ്മൂഞ്ഞ. ഇതിൻ്റെ അകത്ത് കൃഷി എല്ലാം എന്ന് പറഞ്ഞാൽ വാഴ, ആ ചേന, ആ ചേമ്പ്, ആ കപ്പളം, ആ പിന്നെ ചീരയില്ല, ചീര, വെള്ളച്ചീര, ചീര, ചീര, മറ്റേ മുരിങ്ങ, മുരിങ്ങ, ചുമന്ന ചീര, മുരിങ്ങ, അടക്കാമരം, അടക്കാമരം, അടക്ക, എന്തെല്ലാം ഇവിടെ ഉണ്ടാവുന്ന ഇത്. ഈ മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിനുണ്ട്, ചേന, ഇതെല്ലാം ഉണ്ട്. മുള്ളഞ്ചക്ക, ആ മുള്ളഞ്ചക്ക, മുള്ളഞ്ചക്ക ഉണ്ട്. പിന്നെ ആ മാവ്, മാവിൽ ധാരാളം മാങ്ങയുണ്ടായി ഇത്തവണ. മമ്മുഞ്ഞേ, മമ്മുഞ്ഞു സാഹിബേ, ഈ കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ നിങ്ങൾ എന്താ ചെയ്യാറ്? പള്ളിയിൽ ലേലം ചെയ്ത് കൊടുക്കും. ആ നല്ല കാശും കിട്ടാറുണ്ട് അല്ലേ? ഈ 10 രൂപയുടെ സാധനത്തിന് നിങ്ങൾ 100 രൂപയ്ക്ക് ലേലം ചെയ്യണമെന്നൊക്കെ കേൾക്കണ്ടല്ലോ. അത് ശരിയാണോ? അത് ശരിയല്ല. 10 രൂപയുടെ സാധനം 12 രൂപയ്ക്ക് ലേലം ചെയ്യും. അത്രേ ഉള്ളൂ. ആ ശരിയെന്നാ. ഇതിനകത്ത് ഈ കാച്ചിൽ തൊട്ടൊരു കഴിഞ്ഞ പണത്തെ കാച്ചിൽ താങ്കൾ പറിച്ചില്ല എന്നൊക്കെ കേൾക്കണ്ടല്ലോ. ആ അത് പറിച്ചില്ല, വയ്ക്കാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ലേ? ഞാനും ചാർന്നിലൂടെ. അപ്പൊ കാച്ചിൽ പറഞ്ഞു, കാച്ചിൽ ഉണ്ടാക്കിയത് കാച്ചിൽ ഈ തവണ രണ്ടാമതോടെ കിടന്ന് മുളച്ച്. എന്തോ ആ ഇത്തവണ ഈ പൊക്കം കുറഞ്ഞ പപ്പായ കുറെ പഠിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഷിബു ആണ് അതിൻ്റെ തൈ വന്നത്. ഷിബു കൊണ്ടുവന്ന് മൂന്നാലം മണിക്ക് കൊണ്ടുവരണം. ഉണ്ടോ? അത് എവിടെ അങ്ങ് നടാം. നമ്മളെ പള്ളിയിലെ മൊയ്തു സാഹിബ് അങ്ങ് ദൂരെ പോയി നിൽപ്പുണ്ട്. മൊയ്തു സാഹിബ് അങ്ങ് ദൂരെ പോയി നിൽപ്പുണ്ട്. എന്താണെന്ന് മൊയ്തു സാഹിബിൻ്റെ അടുത്ത് നമുക്ക് ആ പ്രസിഡൻ്റ്, പള്ളിയിലെ പ്രസിഡൻ്റ് അവിടെ നിൽപ്പുണ്ട്. കൃഷിയെപ്പറ്റി പ്രസിഡൻറ്റിനോട് ചോദിച്ചാൽ നമ്മളെ പറഞ്ഞുകൊണ്ട് പുള്ളി ഓടി രക്ഷപ്പെടും. അതേണ്ടോ, പുള്ളി പുള്ളിക്ക് മനസ്സിലായി പുള്ളിയോട് എന്തെങ്കിലും ചോദിച്ചേക്കോ എന്നൊരു പേടിയാകുന്നത്. പുള്ളി ഓടി രക്ഷപ്പെട്ടു. ഈ മുരിങ്ങയിലെയൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാക്കുന്നതാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പായ്പറക്കോല മുസ്ലിം ജമാഅത്തിൻ്റെ ഈ കൃഷിപ്പണി, കൃഷി എല്ലാവരും അനുകരിക്കേണ്ടതാണ്. ഈ പള്ളികളിലൊക്കെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ എല്ലാം കൃഷി ചെയ്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം. അത് മറ്റുള്ള ആളുകൾക്ക് പ്രോത്സാഹനമാകും. ഇത്തരത്തിൽ എല്ലാ ഈ കുറഞ്ഞ സ്ഥലത്ത് എല്ലാ ഐറ്റം കൃഷിയുണ്ട് ഇവിടെ. എല്ലാ ഐറ്റം, ഇതെല്ലാം എന്ത് പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടായാലും ഈ പള്ളിയിൽ തന്നെ അത് വിൽക്കാനും കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഈ ചേന കണ്ടോ, ഈ ചേന കൃഷിയൊക്കെ ഈ മുഹമ്മദ് കുഞ്ഞിൻ്റെ പരിശ്രമം കൊണ്ടുണ്ടായതാണ്. അദ്ദേഹം നിസ്വാർത്ഥ സേവനമാണ് ഇതിനെ നടത്തുന്നത്.